ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ ചാനൽ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മളൊരു കൈനറ്റിക് സാൻഡാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കൈനറ്റിക് സാൻഡ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതുകൊണ്ട് കൈനറ്റിക് സാൻഡ് നമുക്ക് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. നല്ല ക്രിസ്പി വരുന്നുണ്ട്. കണ്ടില്ല, നമ്മൾ പുതിയ പുതിയതായിട്ടുള്ള ഒരു അടിപൊളി കൈനറ്റിക് സാൻഡ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അത് എങ്ങനെയാണെന്നോ അതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ ആരായി കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളൊരു ബോൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു നല്ലൊരു ബോൾ എടുക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉപ്പാണ് ഇടാൻ പോകുന്നത്. നിങ്ങൾക്ക് എത്ര കൂടുതൽ കൈനറ്റിക് സാൻഡ് വേണോ അത്രയും കൂടുതൽ ഉപ്പ് എടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ കൈനറ്റിക് സാൻഡ് വേണമെങ്കിൽ കൂടുതൽ ഉപ്പെടുക്കുക. അഥവാ കുറച്ച് കൈനറ്റിക് സാൻഡ് ഉണ്ടാക്കാൻ പോകുന്നുള്ളവർക്ക് കുറച്ച് എടുക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഇപ്പോൾ കൂടുതലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിന് എന്ത് ചെയ്യുക, കുറച്ചോ കൂടുതലോ നിങ്ങളുടെ ഇഷ്ടത്തിൽ ചെയ്യാം. ഞാനിതിലേക്ക് എന്ത് ചെയ്യുന്നത് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ പാത്രത്തിലെ എല്ലാ ഉപ്പും നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഉപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ സ്പൂണോട് ഇങ്ങനെ ചെയ്യുക. എന്ന് വെച്ചാൽ ചില ഉപ്പാൾ ഇങ്ങനെ കട്ടി ഉണ്ടാവും. ചില ഉപ്പാൾ നല്ല ഇങ്ങനെ കട്ടി പിടിക്കുമ്പോൾ നമ്മുടെ കൈനറ്റിക് സാൻഡ് ആവില്ല. അപ്പോൾ നല്ലോണം എന്ത് ചെയ്യുക, ഇങ്ങനെ ഒന്ന് കുത്തിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലൊരു പേസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റ് എടുക്കാനുള്ള കാരണം നിങ്ങൾക്ക് പേസ്റ്റ് ആണ് മെയിൻ പാട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാണോ പേസ്റ്റ് ഉള്ളത് ആ പേസ്റ്റ് എടുക്കുക. കോൾഗേറ്റ് ആണെങ്കിൽ കോൾഗേറ്റ് പേസ്റ്റ് എടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതാണോ പേസ്റ്റ് ഉള്ളത് അതെടുക്കുക. എൻ്റെ കയ്യിൽ ഇതാണ് കേട്ടോ പേസ്റ്റ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ കോൾഗേറ്റ് ആണെങ്കിൽ കുറച്ചെങ്കിലും നല്ലതായിരിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. കണ്ടോ, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഇളക്കി മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഇതായി കിട്ടണം. അതാണ് ഞാൻ നല്ലോണം മിക്സ് ചെയ്യാൻ പറയുന്നത്. എല്ലായിടത്തും എന്ത് ചെയ്യണം, അത് നല്ലോണം ആവണം. അപ്പോൾ കുറച്ചായിട്ട് ഇട്ട് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. കുറച്ചായിട്ടാണ് ഇട്ടെടുക്കുന്നത്. നമുക്കിതിലേക്ക് ഫുഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഫുഡ് കളർ ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങളുടെ കളർ പെയിൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാൻ ഫുഡ് കളർ എടുക്കുന്നത്. ഇത് എല്ലാ ഭാഗത്തും ഒന്ന് ആവണം. ഈ കളറ് എല്ലാ ഭാഗത്തും ആയാലാണ് ഇത് ആവുള്ളൂ. അപ്പോൾ എല്ലാ ഭാഗത്തും എന്ത് ചെയ്യുക, ഇത് കൊടുക്കുക. കുറച്ചെങ്കിലും മതിയാവും. പക്ഷെ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശ്രദ്ധിക്കണം കേട്ടോ, എല്ലാ ഭാഗത്തും ആവണം. കുറേ നേരം നല്ലോണം മിക്സ് ചെയ്യണം. ഞാൻ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. ചില ഭാഗത്ത് വൈറ്റ് കളർ ആയിക്കൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ ഭാഗത്തും കൂടി കുറച്ച് നേരം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയും മതിയാവും. ഇനി നല്ലോണം എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എല്ലാ ഭാഗത്തും കളറായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. വീഡിയോയിൽ കാണുമ്പോൾ അത്ര തെളിയായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ശരിക്കും കാണുമ്പോഴാണ് നല്ല തെളിയായി വരുന്നത്. അപ്പോൾ ഇതിൽ അത്ര കുറച്ച് കട്ടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും. ഇനി കൂടുതൽ പേസ്റ്റ് എടുക്കണ്ട. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം. നല്ലോണം എന്ത് ചെയ്യുക, എല്ലാ ഭാഗത്തും നല്ലോണം എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനത്തെ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിലാവുമ്പോഴാണ് റെഡി ആവുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആവണം.
അപ്പോൾ ഫ്രണ്ട്സ് ഇതാ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കൈനറ്റിക് സാൻഡ്. അപ്പോൾ നമുക്ക് ആയിക്കണമെന്ന് നോക്കട്ടെ, വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, നമുക്കിതൊന്ന് ആഡ് ചെയ്യാം. നല്ലോണം പരത്തി കൊടുക്കണം. എല്ലാ ഭാഗത്തും എന്ത് ചെയ്യാം, നല്ലോണം ഇതേമാതിരി പരത്തി കൊടുക്കാം. ഞാൻ കണ്ടോ നല്ലോണം എല്ലാ ഭാഗത്തും കണ്ടോ, ഞാൻ കണ്ടോ നല്ലോണം എല്ലാ ഭാഗത്തും കൊടുക്കുന്നുണ്ട്. കണ്ടോ, കണ്ടില്ലേ? നമുക്ക് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ആയിട്ടുണ്ട്. കണ്ടില്ലേ? കണ്ടോ? അപ്പൊ നമ്മുടെ കൈമാവുന്ന ഫീഡുണ്ട്, അതെന്താന്ന് നമുക്ക് നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. കൈമാവുന്നുണ്ട്. അപ്പൊ അത് പോവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നോക്കാം. അപ്പൊ ചിലപ്പോൾ പോകുന്ന കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് നോക്കാം. 5 മിനിറ്റെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ 5 മിനിറ്റാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. കണ്ടോ, സാൻഡ് റെഡി ആയിക്കണേ. പക്ഷെ നമ്മുടെ കൈ മുട്ടുന്ന ഫീഡ് നല്ലോണം ഉണ്ട് കേട്ടോ, അതാണ് പ്രശ്നം. അപ്പോൾ എന്താ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നോക്കാം. അപ്പോൾ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നോക്കാം. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല കട്ടായി വരും. അപ്പോൾ കട്ടാവാൻ പാടില്ലല്ലോ അങ്ങനെ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഫ്രിഡ്ജിൽ വെക്കാം. ഓക്കെ. അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കൈനറ്റിക് സാൻഡ് ഇത് അവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കൈനറ്റിക് സാൻഡ് ഇല്ലേ ഫ്രണ്ട്സ്, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കൈനറ്റിക് സാൻഡ് നമ്മളിന്ന് ചെയ്യാൻ പോവുകയാണ്. അതായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്കൊന്ന് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ ഈ ബോട്ടിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൈനറ്റിക് സാൻഡ്. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ള കൈനറ്റിക് സാൻഡ് ഇതാ. അപ്പോൾ നമ്മൾ നല്ലോണം കണ്ടില്ലേ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കൈനറ്റിക് സാൻഡ് കുറച്ച് കൈ പൊട്ടുന്നേ ഉള്ളൂ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ കൈ കൊണ്ട് ചെയ്തിട്ട് കൈ കഴിക്കാൻ മതി കേട്ടോ. അപ്പോൾ ഇതായിക്കണല്ലോ, അതന്നെ നല്ലതായിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമുക്കൊന്ന് കത്തി കൊണ്ടൊന്ന് മുറിച്ചെടുത്താലോ. കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കില്ലേ, അതാണ് ഇങ്ങനെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കത്തി കൊണ്ടൊന്ന് മുറിച്ചെടുക്കുമ്പോൾ നല്ല രസം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു കത്തി എടുത്തിട്ടുണ്ട്. വലിയ കത്തിയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടുത്തെ കത്തി ആയിക്കൊണ്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്യാം. ഓക്കെ, ഇത്ര മതി കേട്ടോ. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല സൗണ്ട് ഉണ്ട്, മുറിക്കുമ്പോൾ നല്ല സൗണ്ടാണ് വരുന്നിട്ടുള്ളത്. നമ്മുടെ കടയിൽ നിന്ന് അതേപോലുള്ള കൈനറ്റിക് സാൻഡ് അതേ മാറിയുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടോ, നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ കണ്ടോ, നല്ല രസമുണ്ട് നമ്മുടെ കൈനറ്റിക് സാൻഡ്. ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തത് ഇതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കാം. ഇതിൽ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കൂടുതലാകുമ്പോൾ അത് ഇങ്ങനെ ആവില്ല. അപ്പോൾ ചിലപ്പോൾ ആവുള്ളൂ കേട്ടോ ഇത്. അപ്പോൾ ശ്രദ്ധിക്കാതെ ചിലപ്പോൾ ആവുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ അയച്ചു കൊടുക്കാം. കുറച്ചായിട്ട് ഇട്ടു, കുറച്ച് എല്ലാ ഭാഗത്താണ് വരാൻ. കുറച്ചായിട്ട് എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്താണ്. കൂടുതലായിട്ട് ഇടുമ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ആവാത്തത്. ചിലപ്പോൾ ആവുള്ളൂ. പറഞ്ഞില്ലേ, കുറച്ച് ചെയ്താലേ ആവുള്ളൂ. അപ്പോൾ ഫ്രീസ് ഇതാണ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ട നല്ല സൗണ്ട്, പിന്നെ നല്ലോണം മുറിക്കുമ്പോഴൊക്കെ നല്ല രസമുണ്ട്. നല്ല സോഫ്റ്റുമാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യണം. കണ്ടോ,
പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും എന്താണ് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്നും കൂടി ചെയ്ത് നോക്കാം. അപ്പോൾ അതും കൂടി അയക്കണം. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് അതായിട്ട്. പിന്നെ കയ്യുമ്പോൾ ഒട്ടുന്നതുണ്ടാവും, ആ കുഴപ്പമില്ല. അത് നിങ്ങൾ കൈ എഴുതുമ്പോൾ പെട്ടെന്ന് പോവും. ഞാനിതാ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ചെയ്യാൻ പോവുകയാണ്. ചെറിയ കത്തി ചെറിയ കത്തിയായിട്ട് നല്ല രസമുണ്ട്. കണ്ടില്ലേ, നല്ലോണം ആവുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓൾറെഡി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ താഴത്തൊക്കെ പോവുകയാണെങ്കിൽ ശ്രദ്ധിക്കാം, നമ്മളൊരു പാത്രത്തിലാണ് ചെയ്യേണ്ടത്. നിലത്തൊന്നും ചെയ്യാതെ നമ്മളൊരു പാത്രത്തിൽ ചെയ്യാം. കഴിച്ച് കളിക്കുന്ന ഒരു പാത്രമൊക്കെ ഉണ്ടാവില്ലേ, അതേമാതിരി ചെയ്ത് നോക്കാം. ഞാൻ അതേ ഒരു ഷേപ്പ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മളിതിന് ഉപയോഗിക്കാൻ പോകുന്നത് ഈ സാധനമാണ്. നല്ലോണം ഇവിടെ ഇങ്ങനെ പമ്പാക്കി നല്ലോണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടല്ലേ, നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. ഓക്കെ, ബാക്കിയുള്ളത് നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ കിട്ടും. നല്ല രസമുള്ള ക്യൂട്ട് കണ്ടോ, നല്ല ക്യൂട്ടാണ്. കേബിളിൽ കാണുമ്പോൾ അത്ര ക്ലിയർ ഉണ്ടാവില്ല, എന്നാലും ശരിക്കും കാണുമ്പോൾ നല്ല ക്യൂട്ടാട്ടോ. കണ്ടോ, നല്ല ക്യൂട്ടായി വന്നിട്ടില്ലേ? അപ്പം എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പോൾ അതാ നമ്മളിതാ ഇങ്ങനെ ആയിട്ടുണ്ട്. അടുത്തത് നമുക്ക് എന്ത് ചെയ്യാം, ഇതെടുക്കാം. മുന്തിരി നമുക്കൊന്ന് വെട്ടിയെടുക്കാം. നല്ല സൗണ്ട് ഉണ്ട്. നമുക്ക് ചിലപ്പോൾ കേബിളിലായിട്ടൊന്ന് കേൾക്കും. കണ്ടല്ലേ, പെട്ടെന്ന് പോകും. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, പൊടി പൊടിയായിട്ട് നമ്മൾ സോഫ്റ്റായിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഒരു ഇതില്ല, നമ്മൾ സോഫ്റ്റ് ആവുള്ള കാരണം മറ്റേ ഉപ്പിട്ടിട്ടാവും തോന്നുന്നു. അതുകൊണ്ടാട്ടോ ഇങ്ങനെ ആവുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ. എല്ലാവരും ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്തിട്ടൊന്ന് കമൻറ്റ് അയക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും